ഐബിസി ലൈവ് 2020 ന്യൂസ് ബുള്ളറ്റിനിലേക്ക് സ്വാഗതം. കഴിഞ്ഞ 20 മണിക്കൂറിനുള്ളിലെ 20 പ്രധാന വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. ആദ്യം ഇന്നത്തെ സ്പെഷ്യൽ സെഗ്മെന്റ് കാണാം. വിവാഹപ്രായം ഉയർത്താനുള്ള നീക്കം ഉപേക്ഷിക്കണമെന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഏകോപന സമിതി അംഗങ്ങളുടെയും നിയമജ്ഞരുടെയും സംയുക്ത യോഗം കേന്ദ്ര ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ടു. ഇക്കഴിഞ്ഞ ആഗസ്റ്റ് 15 പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ സ്വാതന്ത്ര്യദിന സന്ദേശത്തിലും 16 ഫുഡ് ആൻഡ് അഗ്രികൾച്ചറൽ ഓർഗനൈസേഷൻ 75 വാർഷികാഘോഷ പ്രസംഗത്തിലുമാണ് വിവാഹപ്രായം ഉയർത്തുമെന്ന പ്രഖ്യാപനം നടത്തിയത്. കേന്ദ്ര വനിതാ ശിശുക്ഷേമ വികസന മന്ത്രാലയം ചുമതലപ്പെടുത്തിയ ജയ ജെയ്റ്റ്ലി സമിതി റിപ്പോർട്ട് സമർപ്പിച്ചാൽ ഉടനെ തീരുമാനമുണ്ടാവുമെന്നാണ് പ്രധാനമന്ത്രിയുടെ പ്രഖ്യാപനം. പെൺകുട്ടികളുടെ വിവാഹപ്രായം 21 ആക്കുന്നതിലൂടെ സാംസ്കാരിക അധപതനത്തിനും മൂല്യച്യുതിക്കും കാരണമാവും. അതിനു പുറമെ പെൺകുട്ടികളുടെ ശാരീരിക മാനസിക ആവശ്യങ്ങളുടെ നിരാകരണവും മൌലിക അവകാശങ്ങളുടെ ലംഘനവും കൂടിയാണിത്. വികസിത രാഷ്ട്രങ്ങൾ ഉൾപ്പെടെ ലോകത്തിലെ ബഹുഭൂരിപക്ഷം രാഷ്ട്രങ്ങളിലും പെൺകുട്ടികളുടെ വിവാഹപ്രായം 16 മുതൽ 18 വരെയാണെന്നിരിക്കെ ഇന്ത്യൻ വിവാഹപ്രായത്തിൽ മാത്രം മാറ്റം വരുത്തുന്നത് അശാസ്ത്രീയമാണെന്നാണ് യോഗം വിലയിരുത്തുന്നത്. വിവാഹപ്രായം ഉയർത്താനുള്ള നീക്കത്തിനെതിരെ കേന്ദ്ര ഗവൺമെന്റിന് നിവേദനം നൽകാനും വിവിധ രാഷ്ട്രീയ മത സാമൂഹിക സംഘടനകളുമായി യോജിച്ച് പ്രവർത്തിക്കുവാനും യോഗം തീരുമാനിച്ചു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റ് സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അധ്യക്ഷനായി. പ്രൊഫസർ കെ ആലിക്കുട്ടി മുസലിയാർ ഉദ്ഘാടനം ചെയ്തു. ഒരു നിശ്ചിത പ്രായം വരുമ്പോൾ അവർക്ക് വിവാഹം ചെയ്യണമെന്നുള്ള ഒരു നിർബന്ധമായ ഒരു മനസ്സുണ്ടാവുകയും അതിന് അവരെ തടയപ്പെടുകയും ചെയ്യുമ്പോൾ അത് രാജ്യത്ത് അത് വളരെ അരാജകത്വം ഉണ്ടാവുകയും അത് അവർക്കുള്ള സ്വാതന്ത്ര്യം തടയപ്പെടുകയും ചെയ്യുന്ന ഒരവസ്ഥയാണ്. പിന്നെ ധാർമ്മികമായ അധപതനം അതുകൊണ്ടുണ്ടാകുന്നുള്ളത് പറയേണ്ട ആവശ്യമില്ല. ഒരു സദാചാര മൂല്യത്തിൽ പുറത്തു നിൽക്കുന്ന പെൺകുട്ടികൾക്ക് അവർക്ക് അനാവശ്യമായ രീതിയിൽ അവർക്ക് പോകാൻ കഴിയില്ല. അവർക്ക് നേരായ മാർഗത്തിൽ പോകാൻ സാധിക്കുള്ളൂ. അതുകൊണ്ട് അതിനുള്ള സ്വാതന്ത്ര്യം അവർക്ക് അവഗണിച്ച് കൊടുക്കണമെന്നുള്ളതാണ്. അതാണ് മറ്റ് രാജ്യങ്ങളിൽ വലിയ വലിയ രാഷ്ട്രങ്ങളിലൊക്കെ 16 വയസ്സ് മുതൽക്ക് 18 വയസ്സ് വരെ ഉള്ള പ്രായങ്ങളാണ്. അത് തന്നെ ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ ഇന്നലെ നടന്ന വാശിയേറിയ പോരാട്ടത്തിൽ സൺറൈസേഴ്സ് ഹൈദരാബാദിനെ തോൽപ്പിച്ച് കിങ്സ് 11 പഞ്ചാബ്. പഞ്ചാബ് ഉയർത്തിയ ചെറിയ സ്കോർ പിന്തുടർന്ന ഹൈദരാബാദിനെ 116 റൺസിന് രാഹുലും കൂട്ടരും പുറത്താക്കുകയായിരുന്നു. 12 റൺസിന്റെ ജയമാണ് പഞ്ചാബ് നേടിയത്. ഒരു പന്ത് ശേഷിക്കെയാണ് ഹൈദരാബാദിന്റെ തോൽവി. ഹൈദരാബാദ് നിരയിൽ വാർണർ, ശങ്കർ എന്നിവർക്ക് മാത്രമേ പഞ്ചാബ് ബൌളിംഗിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞുള്ളൂ. ബെയർസ്റ്റോ 19 പാണ്ഡെ 15 റൺസ് എടുത്തു. അർഷ്ദീപ് സിംഗ്, ജോർദൻ എന്നിവർ പഞ്ചാബിനായി 3 വീതം വിക്കറ്റ് നേടി. ഇന്ത്യൻ പ്രീമിയർ ലീഗ് പോരാട്ടത്തിൽ കരുത്തരായ ഡൽഹി ക്യാപിറ്റൽസിനെ തകർത്തെറിഞ്ഞ് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ്. കളിയുടെ സമസ്ത മേഖലകളിലും ഡൽഹിയെ പിന്നിലാക്കിയ കൊൽക്കത്തയുടെ വിജയം 59 റൺസിന്. ടോസ് നഷ്ടപ്പെട്ട് ആദ്യം ബാറ്റ് ചെയ്ത കൊൽക്കത്ത നിശ്ചിത 20 ഓവറിൽ 6 വിക്കറ്റ് നഷ്ടത്തിൽ നേടിയത് 194 റൺസ്. ഡൽഹിയുടെ മറുപടി 20 ഓവറിൽ 9 വിക്കറ്റ് നഷ്ടത്തിൽ 135 റൺസിൽ അവസാനിച്ചു. ഇന്ന് എൽ ക്ലാസിക്കോ ദിനമായിരുന്നു. റോയൽ മാഡ്രിഡ് ബാഴ്സയെ തോൽപ്പിച്ച അതേ ദിവസം ഐ പി എൽ വേദിയിൽ നമ്മൾ കണ്ടത് 2 വലിയ അട്ടിമറി. ഒന്ന്, കൊൽക്കത്ത ചാമ്പ്യന്മാർ എന്ന് വിശേഷിപ്പിക്കാവുന്നതിൽ ടോപ്പിൽ നിൽക്കുന്ന ഡൽഹിയെ അനായാസം തോൽപ്പിച്ചപ്പോഴും 2ാം മത്സരമായിരുന്നു ഏറ്റവും ആവേശകരം. കാരണം സൺറൈസേഴ്സ് ഹൈദരാബാദ് ജയിച്ചു എന്ന് കരുതിയ മത്സരത്തിൽ പഞ്ചാബ്, കിങ്സ് 11 പഞ്ചാബ് അതിനാടകീയം എന്ന് പറയാൻ കാരണം ഒരു ഘട്ടത്തിൽ വളരെ എളുപ്പത്തിൽ ഹൈദരാബാദ് ജയിക്കും എന്ന് തോന്നിയ മത്സരമാണ് അവസാനത്തിലേക്ക് വന്നപ്പോൾ അർഷ്ദീപിന്റെ അവസാനത്തെ ഓവർ മാത്രം പരിശോധിച്ചാൽ അറിയാം എത്രമാത്രം ഇന്റൻസ് ആണ് കളി ജയിക്കാൻ ഉള്ളത് എന്ന്. തീർച്ചയായിട്ടും ഐ പി എൽ അവസാന ഘട്ടത്തിലേക്ക് വരുമ്പോൾ മാറി മറയലുകൾ ഉണ്ടായേക്കാം എന്നുള്ളതിന്റെ വ്യക്തമായ തെളിവാണ് കിങ്സ് 11 കൊൽക്കത്തയുടെ വിജയം.
ജഗദംബയ്ക്ക് മുൻപിൽ പ്രാർത്ഥനാപൂർവം ഇന്നും മഹാനവമി ആഘോഷിക്കുകയാണ്. കഴിഞ്ഞ വെള്ളിയാഴ്ച ദുർഗാഷ്ടമി നാളിൽ പൂജയെപ്പ് ചടങ്ങ് നടന്നു. ഇക്കുറി പൂജയെപ്പ് കഴിഞ്ഞ് രണ്ട് ദിവസങ്ങൾക്ക് ശേഷമാണ് വിദ്യാരംഭം. വളരെ അപൂർവമായാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. കോവിഡിന്റെ പശ്ചാത്തലത്തിൽ ഇക്കൊല്ലം ചില ക്ഷേത്രങ്ങളിൽ മാത്രമാണ് ഗ്രന്ഥവെപ്പ് പൂജ നടത്തിയത്. കൂടുതലായും വീടുകളിലാണ് വിദ്യാർത്ഥികൾ പൂജയെപ്പ് നടത്തിയത്. നാളെയാണ് വിജയദശമി. നാളെ രാവിലെ പൂജയെടുപ്പിന് ശേഷം വിദ്യാരംഭം നടക്കും. ഈ മാസം 28 തുലാവർഷം കേരളത്തിലെത്താനിരിക്കെ ഇനിയുള്ള 3 ദിവസം കേരളത്തിൽ മഴ കുറയും. മിക്ക ജില്ലകളിലും വരണ്ട കാലാവസ്ഥയാണ് പ്രതീക്ഷിക്കുന്നത്. ചൊവ്വാഴ്ച വൈകിട്ട് മുതൽ കിഴക്കൻ മലയോര മേഖലകളിൽ ഒറ്റപ്പെട്ട മഴയുണ്ടാകുമെങ്കിലും ബുധനാഴ്ചയ്ക്ക് ശേഷമാകും വ്യാപകമായി തുലാവർഷം അനുഭവപ്പെടുക. 2019-2020 സാമ്പത്തിക വർഷത്തെ ആദായ നികുതി റിട്ടേൺ ഫയൽ ചെയ്യാനുള്ള അവസാന തീയതി നീട്ടി. 2020 ഡിസംബർ 31 വരെയാണ് സമയം നീട്ടി നൽകിയത്. നേരത്തെ നവംബർ 30 റിട്ടേൺ ഫയൽ ചെയ്യണമെന്നായിരുന്നു നിർദ്ദേശം. അവസാന തീയതി നീട്ടിയതോടെ നികുതിദായകർക്ക് 1 മാസം കൂടി അധിക സമയം ലഭിക്കും. കോവിഡ് വ്യാപനം കണക്കിലെടുത്ത് നേരത്തെ പല തവണകളായി റിട്ടേൺ ഫയൽ ചെയ്യാനുള്ള സമയം നീട്ടി നൽകിയിരുന്നു. ഇതിന് പിന്നാലെയാണ് വീണ്ടും ഡിസംബർ 31 വരെ സമയം നീട്ടിയത്. അനുമതി ലഭിച്ചതിനേക്കാൾ വലിപ്പത്തിൽ വീട് നിർമ്മിച്ച വിവാദത്തിൽ പിഴയടയ്ക്കാൻ തയ്യാറാണെന്ന് KM ഷാജി. കെട്ടിട നിർമ്മാണ ചട്ടം ലംഘിച്ച് വീട് നിർമ്മിച്ച സംഭവത്തിൽ അഴീക്കോട്ടെ മുസ്ലിം ലീഗ് MLA ആയ KM ഷാജിക്ക് കഴിഞ്ഞ ദിവസം കോഴിക്കോട് കോർപ്പറേഷൻ നോട്ടീസ് നൽകിയിരുന്നു. കേസിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ KM ഷാജിക്ക് ED നോട്ടീസ് നൽകിയിട്ടുണ്ട്. നവംബർ 10 ഹാജരാകേണ്ടത്. പാസ്പോർട്ടും സ്വത്തുവിവരങ്ങളും ഹാജരാക്കണമെന്നും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇന്ത്യൻ റെയിൽവേ പുതിയ സേവനം ബാഗ് ഓൺ വീൽസ് ആരംഭിക്കുന്നു. പുതിയ സംവിധാനം നടപ്പിലാക്കുന്നതോടുകൂടി യാത്രക്കാർക്ക് അവരുടെ ലഗേജുകൾ ചുമക്കുന്നതിന്റെ ആവശ്യമില്ല. യാത്രക്കാർക്ക് സാധനങ്ങൾ വീട്ടിൽ നിന്ന് റെയിൽവേ സ്റ്റേഷനിലേക്കും സ്റ്റേഷനിൽ നിന്ന് വീട്ടിലേക്കും കൊണ്ടുപോകാനുള്ള സൌകര്യം ലഭിക്കും. പാകിസ്ഥാന്റെ രഹസ്യ അന്വേഷണ ഏജൻസിയായ ISIയുടെ ചാരനെ രാജസ്ഥാനിൽ വെച്ച് പിടികൂടി. രാജസ്ഥാനിലെ ബാർമർ ജില്ലയിൽ വെച്ചാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. ATSഉം CIDB സംഘവും സംയുക്തമായി നടത്തിയ നീക്കത്തിലാണ് ഇയാൾ പിടിയിലായത്. 35-കാരനായ റോഷൻലാൽ ഭില്ലാണ് അറസ്റ്റിലായത്. വളരെ കാലമായി ഇന്ത്യയുടെ തന്ത്രപരമായ സൈനിക വിവരങ്ങൾ പാകിസ്ഥാൻ രഹസ്യാന്വേഷണ ഏജൻസിക്ക് ഇയാൾ കൈമാറിയിരുന്നുവെന്നാണ് കണ്ടെത്തൽ. സംസ്ഥാനത്തെ സവാള വിലക്കയറ്റം തടയാനുള്ള സർക്കാരിന്റെ നടപടിയെ വിമർശിച്ച് കോൺഗ്രസ് MLA VT ബൽറാം. സവാള വിലക്കയറ്റം തടയാൻ 75 ടൺ സവാള നാഫെഡ് വഴി വാങ്ങി ന്യായവിലയ്ക്ക് വിൽക്കുന്നുവെന്ന കൃഷിമന്ത്രി VS സുനിൽകുമാറിന്റെ പ്രസ്താവനയെ വിമർശിച്ചാണ് VT ബൽറാം രംഗത്തെത്തിയത്. എന്നാൽ ഇതിനു പിന്നാലെ MLAയുടെ പേരെടുത്തു പറയാതെ മറുപടിയുമായി ധനമന്ത്രി തോമസ് ഐസക്കും രംഗത്തെത്തിയിട്ടുണ്ട്. സാമ്പത്തിക തട്ടിപ്പ് കേസിൽ BJP മുൻ സംസ്ഥാന പ്രസിഡന്റ് കുമ്മനം രാജശേഖരനെതിരെ നൽകിയ പരാതി ആവർത്തിച്ച് മൊഴി. പരാതിക്കാരനായ ഹരികൃഷ്ണൻ നൽകിയ മൊഴിയിലാണ് കുമ്മനത്തെക്കുറിച്ച് ആരോപണം ആവർത്തിച്ചത്. കുമ്മനത്തോടുള്ള ബഹുമാനം കൊണ്ടാണ് പണം നൽകിയതെന്നാണ് മൊഴി നൽകിയത്. കണ്ണൂർ രാജ്യാന്തര വിമാനത്താവളത്തിലെ ശൈത്യകാല വിമാന സർവീസ് സമയ പട്ടിക പുറത്തിറക്കി. ഒക്ടോബർ 25 മുതൽ 2021 മാർച്ച് 27 വരെയുള്ള സർവീസുകളാണ് തയ്യാറാക്കിയിട്ടുള്ളത്. പുതിയ പട്ടിക പ്രകാരം ശൈത്യകാലത്ത് ആഴ്ചയിൽ കണ്ണൂരിലേക്ക് 52 വിമാന സർവീസുകൾ ഉണ്ടാവും. അത്ര തന്നെ വിമാനങ്ങൾ കണ്ണൂരിൽ നിന്ന് പുറപ്പെടുകയും ചെയ്യും. CPI മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ജീവനം അതിജീവനം പദ്ധതിയുടെ ഭാഗമായി കരുളായി ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ കരനെൽ കൃഷിയിൽ ജനകീയ കൊയ്ത്തുത്സവം നടത്തി. CPI സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം PP സുനീർ കൊയ്ത്തുത്സവം ഉദ്ഘാടനം ചെയ്തു. മുണ്ടോടൻ മുഹമ്മദ് കുഞ്ഞിയുടെ 2.5 ഏക്കറിലാണ് ജ്യോതി ഇനത്തിൽപ്പെട്ട നെല്ല് വിളയിച്ചത്. 4 മാസം മുൻപ് വന്യം വനജീവി വകുപ്പ് മന്ത്രി K രാജുവാണ് വിത്ത് ഇറക്കി ഉദ്ഘാടനം ചെയ്തത്. ലോക്കൽ സെക്രട്ടറി V വേലായുധൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ CPI ജില്ലാ സെക്രട്ടറി PK കൃഷ്ണദാസ് മാസ്റ്റർ, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ അഡ്വക്കേറ്റ് PP ബാലകൃഷ്ണൻ, K മനോജ് എന്നിവർ പ്രസംഗിച്ചു. ഫിറോസ് ചെമ്പാല, കുലുക്കമ്പാറ ഹംസ, മുണ്ടോടൻ റഹ്മാൻ, കളത്തിങ്ങൽ സലീം, P അബ്ദുൾ മജീദ്, ഹനീഫ കറുത്തേടത്ത്, ശശി പൊറ്റക്കാട്, TP മുജീബ്, കക്കോട്ടിൽ ശിവദാസൻ എന്നിവർ സംബന്ധിച്ച ചടങ്ങിൽ TK വിജയൻ സ്വാഗതവും ഷുഹൈബ് മേലുംപാറ നന്ദിയും പറഞ്ഞു. പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി തീരുമാനിച്ച ഒരു കാര്യം, അതൊരു ലോക്കൽ കമ്മിറ്റി, അത് പ്രാവർത്തികമായി രാഷ്ട്രീയ പ്രവർത്തനം, തെരഞ്ഞെടുപ്പും പ്രകടനവും പ്രചരണപരമായ പ്രവർത്തനങ്ങളും എന്ന ഒരു പരിമിതമായ
രീതിയിലേക്ക് ചുരുങ്ങി വരുന്ന ഈ കാലഘട്ടത്തിൽ സർഗാത്മകമായ ക്രിയാത്മകമായ രാഷ്ട്രീയ പ്രവർത്തനം സമൂഹത്തിന്റെ മാറ്റത്തിന് ഏറ്റവും ഉദാഹരണത്തോടു കൂടി നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയാവുന്ന ഒരു ചടങ്ങാണ് ഇവിടെ നമ്മൾ സംഘടിപ്പിച്ചത്. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി സംസ്ഥാന കൗൺസിലിന്റെ തീരുമാനപ്രകാരം നമ്മുടെ എല്ലാ പ്രദേശങ്ങളിലും പ്രത്യേകിച്ച് ഈ കൊറോണ വൈറസ് പോലെയുള്ള പ്രതികൂല സാഹചര്യത്തിൽ കാർഷിക മേഖലയിലേക്ക് സജീവമായി ജനങ്ങളെ ആകെ ഒന്നിപ്പിച്ച് അണിനിരത്തുന്നതിന് വേണ്ടിയുള്ള വലിയ പരിശ്രമമാണ് ജീവനം അതിജീവനം പദ്ധതിയിലൂടെ ആരംഭിച്ചത്. വ്യത്യസ്ത മേഖലകളിൽ ഇത്തരത്തിലുള്ള കൃഷി, അതായത് ഭൂപ്രദേശങ്ങൾക്കനുസരിച്ച് കാലാവസ്ഥക്കനുസരിച്ചുള്ള കാർഷിക പ്രവൃത്തിയിലാണ് നമ്മുടെ നാട്ടിലെ മുഴുവൻ ആളുകളും ഈ കഴിഞ്ഞ അഞ്ചാറ് മാസക്കാലമായി ഏർപ്പെട്ടത്. അതിന്റെ വലിയ മാറ്റം നമ്മുടെ എല്ലാ പ്രദേശങ്ങളിലും ഉണ്ട്. IBC ലൈവ് 2020 ന്യൂസ് ബുള്ളറ്റിൻ ഇവിടെ സമാപിക്കുന്നു. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഞങ്ങളുടെ വെബ്സൈറ്റ്, ഫേസ്ബുക്ക് പേജ്, യൂട്യൂബ് എന്നിവ സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.